when the question of director came, I straight away. And because Sangathi is going to be a good person, I said, no, no, it's not my fault. ഇവിടെ ഇരിക്കുന്നവരായ പല പ്രഗത്ഭരുടെയും പ്രശസ്തി ഇല്ലാത്തവരുടെയും പലവരുടെയും പേരുകൾ ഞാൻ പറയാൻ തുടങ്ങി. അപ്പോൾ ആന്റിച്ചേട്ടൻ ചോദിക്കുന്നുണ്ട്, അല്ല ഇത് 3D ആകുമ്പോഴെങ്ങനെ? ആക്ച്വലി ഇറ്റ് സിമ്പിൾ. 3D എടുക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മുടെ തന്നെ ഒരു ടീമുണ്ട്, ലൈക്ക് നമ്പിയാദ്രി സാറ്, പിന്നെ ഐ ഹാവ് മൈ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഹൂ നോസ് ഓൾ ദ പാരാമീറ്റേഴ്സ് ഓഫ് 3D. ആക്ച്വലി ഇറ്റ്സ് എ സയൻസ്. Only thing is that I'll make sure the script is taken in a way that is compatible for 3D. That will be difficult to carry on. Apple, petal naan, Lal Mohan paray na. Na yahan ang direct niya. Kanan ko lantu yari Lal Sanu wote ko submission wote. I first, Sai who first responded. I said, wow. Nangal upam, alingan nangal cinema upam, ano ba? Liyada cinema. വളർന്ന് ദേശാന്തരങ്ങളും രാജ്യാന്തരങ്ങളും ഗുണാന്തരങ്ങളും ഒക്കെ കടന്ന് മറോസിലെത്തി നിൽക്കുക. ഈ സംരംഭം, ഈ നിമിഷം ഒരു പക്ഷേ മലയാളികൾക്ക് എന്നും അഭിമാനിക്കാനും ആഹ്ലാദിക്കാനും പറ്റിയ സുന്ദര നിമിഷം. ഇത് നമുക്കെല്ലാം പ്രിയങ്കരനായ മോഹൻലാൽ സംവിധായകനാകുന്നത് എന്നുള്ളതിന് അപ്പുറത്തേക്ക് അദ്ദേഹം സംവിധാനം ചെയ്യാൻ പോകുന്നത് ഒരു രാജ്യാന്തര ശ്രദ്ധ നേടാൻ പോകുന്ന സിനിമ. ഒരുപാട് ഭാഷകൾ കടന്ന്, രാജ്യങ്ങൾ കടന്ന്, നാടും സംസ്കാരവും കടന്ന് എല്ലാ ജനങ്ങളിലേക്കും എത്തിച്ചേരുന്ന ഒരു കലാ സൃഷ്ടിയായിത്തീരും എന്ന് തന്നെയാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. സഭയിൽ നിന്ന് ഈ സദസ്സിലിരിക്കുന്ന ആൾക്കാരിൽ പാറോസ് എന്ന സിനിമയുടെ തിരക്കഥയും അതിൻ്റെ മറ്റു കാര്യങ്ങളും പൂർണ്ണമായി വായിച്ചറിഞ്ഞ ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സിനിമയുടെ ഭാഗമായ ഒരാളായതുകൊണ്ട് ഈ സിനിമയെക്കുറിച്ച് പൊക്കി പറയാൻ എനിക്ക് അവകാശമില്ല. ഞാൻ ഈ സിനിമയുടെ ഭാഗമല്ലാത്ത ആളായിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് പൊക്കി പറഞ്ഞേ. എനിക്ക് ആദ്യം നന്ദി പറയേണ്ടത് ലാലേട്ടനോടാണ്. കാരണം നന്ദി എന്ന് ഞാൻ പറയാൻ കാര്യമില്ല, ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഇത്രയും നല്ലൊരു സിനിമയിൽ ഇത് ഞാൻ ചെയ്യാൻ പോകുന്ന വേഷത്തിന് അദ്ദേഹത്തിന് ഇന്ത്യയിലെയോ ലോകത്തിലെയോ ഏത് ആക്ടറെ വേണമെങ്കിലും വിളിക്കാം. അതിനെന്തോ ഒരു നിമിഷത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തെളിഞ്ഞത് എൻ്റെ മുഖമാണ് എന്നുള്ളത് എൻ്റെ വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. അതിന് ലാലേട്ടനോടും ജിജോ സാറിനോടും ആന്റണി ചേട്ടനോടും ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ലാലേട്ടൻ എന്ന ആക്ടറുടെ വളർച്ച, അതുപോലെ തന്നെ സത്യനോട് പറയുകയുണ്ടായി അദ്ദേഹത്തിലെ സംവിധായകനെ കുറിച്ച്. ഞാനത് നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. കാരണം ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ സിനിമ ചെയ്യുന്ന സമയത്ത് ലാലേട്ടനാണ് ഒരു ഫൈറ്റ് കമ്പോസ് ചെയ്യുന്നത്. ഇന്ന് ഞാനും ലാൽ ജോസും ആണ് ലാലേട്ടൻ്റെ ആശംസ. അങ്ങെടുത്തിട്ട് ഇടിക്കുക, ഇങ്ങോട്ട് ഇടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടപ്പോൾ ഞങ്ങൾ ലാലേട്ടൻ പറയുന്ന പോലെ അഭിനയിച്ച് കാണിക്കുക, പിന്നെ മറ്റുള്ളവർ ചെയ്യുക. ഇപ്പം ലാലേട്ടനാണ് ഫുൾ കമ്പോസ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ചത് നമ്മൾ അഭിനയിക്കുന്ന ആൾക്കാർ എളുപ്പം ചില പരിപാടിയൊക്കെ സംവിധാനം ചെയ്യാതെ മാറി നടക്കുക. പക്ഷെ ലാലേട്ടൻ മാറി നടന്നത് ഏറ്റവും മൂല്യമുള്ള ഒരു സാധനം തേടിയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ പ്രത്യ നേരത്തെ ഇവിടെ സംസാരിച്ച പോലെ വലിയ ഭാഗ്യമാണ് അത്. കാരണം ലാലേട്ടൻ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ ഞാൻ ലാലേട്ടനോട് സംവിധാനം ചെയ്യുന്നു എന്നൊക്കെ തന്നെ ഞാൻ ചോദിച്ചൊരു ചെറിയ വേഷം എനിക്ക് കിട്ടും, ഒരു ജൂനിയർ അഡ്മിനിസ്ട്രേറ്ററിൻ്റെ പാസിംഗ് എന്നും കിട്ടും. പക്ഷെ ഇതിലെ ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നി അതിനും സ്കോപ്പ് ഇല്ലാന്ന് തോന്നി. ആക്ച്വലി ഇത് ചേർന്ന് തന്നെ ഒരു സർപ്രൈസ് ആയിരിക്കും. ഇന്നലെ ആന്റണി ചോദിച്ചു സംസാരിക്കാൻ പറ്റില്ല, പ്ലീസ് എന്നെ വിളിക്കില്ലേ. പിന്നെ ഞാൻ വിചാരിച്ചു all these years ഞാൻ ഒരു ഐ ട്രൈ ടു ബി കൈൻഡ് ഓഫ് ടേക്ക് എ ലോ പ്രൊഫൈൽ ബാക്ക് സീറ്റ്. ബട്ട് അപ്പുവിൻ്റെ ഫസ്റ്റ് ഫിലിം വന്നപ്പോൾ ഐ കെയിം ഓൺ സ്റ്റേജ് ആൻഡ് സ്പോക്ക്, ആൻഡ് ടുഡേ ഇസ് ചേട്ടൻ്റെ വൺ ഓഫ് ദ ബെസ്റ്റ് മൊമെൻറ്റ്സ് ഓഫ് ഹിസ് ലൈഫ് ഇൻ ഹിസ് ആക്ടിംഗ് കരിയർ. ഐ മീൻ ഹീസ് ഗോട്ട് ഇറ്റ് ഓൾ ആസ് എ ഡയറക്ടർ. ടുഡേ ഇസ് ഹിസ് ഫസ്റ്റ് ആൻഡ് ബെസ്റ്റ് ഡേ, സോ ഐ ഹാവ് ടു സേ സംതിങ്. ആൻഡ് നവോദയ ഫിലിംസ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ഹിസ് ഫസ്റ്റ് ഫിലിം ആസ് ആൻഡ് ഹി വാസ് എ വില്ലൻ ആൻഡ് ഐ ഹേറ്റഡ് ഹിം ഫോർ ഓൾ ദ മൂവീസ് ഹിസ് ആക്ടഡ് ആസ് എ വില്ലൻ ഇൻ, ബട്ട് ദാറ്റ് ഓൺലി പ്രൂവ്സ് ഹൗ ഗുഡ് ഹി വാസ് ഇൻ വാട്ട് ഹി ഡിഡ്. ആൻഡ് അഗൈൻ നവോദയ ഫിലിംസ് എൻ്റെ മാമാട്ടിക്കുട്ടി അമ്മയ്ക്ക് ഇസ് ദ മൂവി വേർ ഐ സ്റ്റാർട്ടഡ് ലൈക്കിങ് ഹിം ആൻഡ് ദെൻ ഇറ്റ് ഡിഡ്ന്റ് സ്റ്റോപ്പ് ആൻഡ് ദെൻ ഐ ഗോട്ട് മാരിഡ് ടു ഹിം.
He's my most favorite actor. And Burrows, when he came and told me, "Yaan the cinema act, I'm going to 3D film," it was a wow moment, because 3D film coming after a long time, after Gutti Chathan, something everyone has looked forward to. And when I read what he brought home, the script, Vaichu, and all the technical detailing that has gone into the film, I think he's made the best choice to be the director of this film. And with Jijo sir's technical help, it's going to be something that we should all look forward to. And I'm sure that he's going to be my most favorite director as well. All the best, love and prayers. ഇതാണെൻ്റെ ഇൻ്റർനാഷണൽ ഫിലിം 40 വർഷത്തെ ഞാനിൻ്റെ ജീവിത ചരിത്രത്തിലെ വലിയൊരു സംഭവമായിരിക്കട്ടെ എന്ന് പ്രവർത്തിക്കുന്നു ആശംസിക്കുന്നു. മോഹൻലാലിൻ്റെ ആദ്യത്തെ സംവിധാനം ശ്രമം ഇവിടെ തുടങ്ങുകയാണ്. പക്ഷേ ഈ മണ്ണ് നവോദയുടെ മണ്ണിൽ മണ്ണാണ് എൻ്റെയും ഫാസിലിൻ്റെയും സിബിയുടെയും ലാലിൻ്റെയും ഒക്കെ ആദ്യത്തെ പള്ളിക്കുളം. ഇവിടുന്ന് ഇത് വളരെ ഭാഗ്യമുള്ളൊരു മണ്ണാണ്. ഇവിടുന്നാണ് ഞങ്ങളുടെ തുടക്കം. പക്ഷേ അതുകൊണ്ട് തന്നെ ഇന്നിവിടെ വന്ന് നിൽക്കാനും മോഹൻലാലിൻ്റെ ആദ്യത്തെ സിനിമ, ലാലുവിൻ്റെ ആദ്യത്തെ സിനിമ പൂജയ്ക്ക് എല്ലാ മനസ്സിനുള്ളിലെ എല്ലാ പ്രാർത്ഥനകളും എനിക്ക് എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഏറ്റവും പരിചയസമ്പന്നനായ, ഏറ്റവും പ്രവൃത്തി പരിചയമുള്ള ഡയറക്ടറായിട്ടാണ് മോഹൻലാൽ അരങ്ങേറാൻ തുടങ്ങുന്നത്. ലാലിൻ്റെ മനസ്സിൽ എന്നും ഒരു സംവിധായകനുണ്ടായിരുന്നു എന്ന് ഞങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പണ്ട് വരവേൽപ്പ് എന്നുള്ള സിനിമ ചെയ്യുമ്പോൾ അതിൽ ആ ബസ് തല്ലി പിടിക്കുന്ന സ്ഥലത്ത് ഒരു ചെറിയ ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. അന്ന് അവസാന നിമിഷത്തിൽ ത്യാഗരാജൻ മാഷ്ക്ക് വരാൻ സാധിച്ചില്ല. അപ്പോൾ ഞാൻ പിന്നെ ഏത് ആളെ കൊണ്ടുവരുമ്പോൾ, ഏത് മാസ്റ്ററെ കൊണ്ടുവന്നിട്ട് ആ ഫൈറ്റ് എടുക്കും. അപ്പോൾ ലാൽ പറഞ്ഞു, ത്യാഗരാജൻ മാഷിൻ്റെ അനുഗ്രഹം ഉണ്ടായാൽ മതി, നമുക്ക് ചെയ്യാം. അങ്ങനെ ആ ഫൈറ്റ് അന്ന് ഡയറക്റ്റ് ചെയ്തത് മോഹൻലാലാണ്. അപ്പോൾ ലാലിൻ്റെ മനസ്സിൽ ഒരു സംവിധായകനുണ്ട്, ഉണ്ടായി തീരൂ. കാരണം എനിക്ക് തോന്നിയിട്ടുള്ള, ലാൽ പലപ്പോഴും അഭിനയിക്കുന്ന പോലും ലാൽ അറിയാതെയാണ്, അതിനുവേണ്ടി ഒരു പ്രത്യേക പ്രിപ്പറേഷൻസ് ഒന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ ആ ഒരു നിറഞ്ഞ അറിവ്, കഴിവ് ലാലിൻ്റെ സംവിധാനത്തിനും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നവോദയുടെ, ഇപ്പോൾ എല്ലാവരും നവോദയയുടെ മണ്ണിനെ കുറിച്ച് പറഞ്ഞു, അതിലേറെ ഭാഗ്യം നിങ്ങൾ ആരും കാണാതെ എന്നെ ഏറ്റവും കൂടുതൽ ബ്ലസ് ചെയ്യുന്ന ശക്തിപൂർണ്ണ അപ്പച്ചൻ മാതാവ്. അദ്ദേഹത്തിന് ഈ അവസരത്തിൽ ഞാൻ ലാലിനൊക്കെ തൊഴുന്നു. എന്നെ ലാലുമോനെ എന്ന് മാത്രം ഞാൻ നിയമിച്ചു, അല്ലാതെ അത് കേട്ടിട്ടാണ് ജിജു സാറൊക്കെ വിളിച്ചു തുടങ്ങിയത്. ഇന്ന് വരെ അദ്ദേഹം, ഏതാണ്ട് അദ്ദേഹം ഈ പ്ലാനറ്റിൽ നിന്ന് പോകുന്നിടം വരെ അദ്ദേഹം എന്നെ ലാലുമോനെ എന്ന് വിളിച്ചിട്ടുണ്ട്. ഞാനിവിടെ വന്ന് അവസാനമായി ചോദിച്ചത്, എൻ്റെ വേറൊരു ആക്ടർക്ക് കിട്ടാത്ത ഒരുപാട് ഭാഗ്യങ്ങളിലെ ഒരു ഭാഗ്യം കൂടെ ഞാൻ പറയാം. 43 വർഷം മുമ്പ് എൻ്റെ ഫസ്റ്റ് ഷോട്ട് എടുത്ത ക്യാമറ എൻ്റെ കയ്യിലുണ്ട്, 2C ക്യാമറയാണ്. അത് കഴിഞ്ഞ് ഞാൻ ആലോചിച്ചു, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയുടെ ക്യാമറ അന്ന് നവോദയുടെ കയ്യിലാണ്. ഞാൻ വളരെ കഴിഞ്ഞ അദ്ദേഹം നമ്മളെ വിട്ട് പിരിയുന്നതിന് മുമ്പ് വന്ന് ചോദിച്ചു, എനിക്ക് ആ ക്യാമറ തരാം. അതൊരു ആക്ടർ എന്നുള്ള രീതിയിൽ അതൊരു വലിയ കളക്ഷൻ, ഒരു എന്തൊരു കളക്ഷൻ, ഒരു വലിയൊരു മെമ്മറിയാണ്. അദ്ദേഹം വളരെ സ്നേഹത്തോടെ എല്ലാവരും ഞാനിത് പറയുന്നത്, ഞാൻ അവസാന കാലങ്ങളിൽ ഞാൻ വരുമ്പോഴും ആ സ്നേഹവും സന്തോഷവും എപ്പോഴും എന്നെ ഇടയ്ക്ക് ഫോണിൽ വിളിക്കുന്ന അനുഭവസുഖമായിരിക്കും. അതൊരു പിതൃ സ്നേഹം, ഒരു എന്താ, ഒരു പുത്ര വാത്സല്യം പോലെ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹമാണ്. അപ്പോൾ ആ സ്നേഹത്തിൻ്റെ മുമ്പിൽ ഞാൻ തലവഹിക്കുന്നു. അത് വലിയ ഭാഗ്യമാണ്. ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. തികച്ചും അപ്രതീക്ഷിതമായി ഒരു നാടകം ചെയ്യാനാണ് ഞാനിവിടെ വന്നത്. ഒരു 3D പ്ലേ, ഒരു നമുക്ക് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് രസമുണ്ടാകുന്നത് എന്ന് വിശ്വസിക്കുന്നത്. അങ്ങനെ വിചാരിച്ചാൽ മാത്രം പോലെ അതിനൊരു ഭാഗ്യം വേണം. അതൊരു പ്രത്യേക അനുഭൂതിയാണ്, ഒരു അവസ്ഥയാണ്. അങ്ങനെ വരുമ്പോഴാണ് ഇങ്ങനെയൊരു കാര്യമുണ്ടാകുകയും നേരത്തെ ജിജു പറഞ്ഞതുപോലെ, രാജീവ് കുമാർ പറഞ്ഞതുപോലെ, ഈ എന്താ പറയുന്ന അറിഞ്ഞുകൂടാതെ ഈ സിനിമയിൽ ഞാൻ എങ്ങനെ വന്നു അതുപോലെ അറിഞ്ഞുകൂടാതെ